ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് വാ കുഞ്ഞേ. എത്ര നേരമായി എന്നെ വോൺ ചെയ്ത് വെച്ചിട്ട്. കഴിഞ്ഞ കൊറേ കൊല്ലമായി ഇതാണ് എന്റെ സ്ഥിതി. തേഞ്ഞു തേഞ്ഞു ഞാൻ നശിക്കുന്നതിലല്ല എന്റെ ദുഃഖം. എന്തോരം വൈദ്യുതിയാ വെറുതെ പാഴാക്കി കളയുന്നത്. കുഞ്ഞേ, ഞാൻ ഇങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട്. എന്റെ കാര്യം അതിലും ഗതികേട. ഞാൻ ജനിച്ചത് 1970 എനിക്ക് ശേഷം എത്ര എത്ര തലമുറകൾ വന്നു. എന്നിട്ട് എന്നെ ഇവർ ഇപ്പോഴും കൊല്ലാക്കൊല ചെയ്യുകയാണ്. ഞാനാണെങ്കിലും എത്ര കാലമായി വിഴുപ്പലക്കി വിഴുപ്പലക്കി ഇവിടെ കഴിയും. ഇടയ്ക്കിടയ്ക്ക് എന്റെ ഹാർട്ട് അങ്ങ് നിൽക്കും. എവരെടുത്തോണ്ട് പോയി നന്നാക്കി വെക്കും. ഇനി എത്ര കാലം കൂടിയാണോ എന്തോ. എന്റെ ദൈവമേ, എത്രയും പെട്ടെന്ന് എന്നെ അങ്ങ് എടുക്കണേ. മടുത്തു ഈ ജീവിതം. കുഞ്ഞേ, ഒന്നിങ്ങോട്ട് വാ. ശ്വാസം മുട്ടി ഞാനിപ്പോൾ ചത്തുപോകും. എന്തും വാരി നിറയ്ക്കാവുന്ന ഒരു പത്തായമായി ഞാനിപ്പോൾ. 6 വച്ചിരിക്കുന്ന ജിലേബി വരെ ഇതിലുള്ളിലുണ്ട്. വാങ്ങിയ അന്ന് മുതൽ എന്നെ ഓഫ് ചെയ്ത ഓർമ്മയെ എനിക്കില്ല. റബ്ബർ വെഡിങ്ങിലുള്ള ദ്വാരം മൂലം എന്തുമാത്രം വൈദ്യുതിയാണ് ഞാൻ പാഴാക്കുന്നത് ഇതാരും മനസ്സിലാക്കുന്നില്ല. വല്ലപ്പോഴും എങ്കിലും പവർ കട്ട് ഉള്ളതാണ് ഏക ആശ്വാസം. ഈ അടുക്കളയിൽ എന്നെ കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? ഇത്രയും കാലം ഞാൻ പാഴാക്കി കളഞ്ഞ വൈദ്യുതിക്ക് എന്തുമാത്രം വിലയുണ്ടെന്ന് ആരെങ്കിലും അറിയുന്നുണ്ടോ? അവിടെ അല്ല, എങ്ക പുറത്താ. പലതവണ ഞാൻ ഉരുകിപ്പോയിട്ടും എന്നെ റിപ്പയർ ചെയ്യുന്നതല്ലാതെ പുതിയൊരു മോട്ടോർ വാങ്ങുന്നത് ഇവരാലോചിക്കുന്നേയില്ല. അതുകൊണ്ട് എന്തുമാത്രം വൈദ്യുതിയാ പാഴായി പോകുന്നത്. പിന്നെങ്ങനെ നേരത്തെ എണീക്കാൻ പറ്റും? മാർക്കിംഗ് വരട്ടെ, വച്ചിട്ടുണ്ട്. കൊള്ളാം, അവൾ പടം വരയ്ക്കുന്നോണ്ട് നിനക്കെന്താ? അവൾ നന്നായി പഠിക്കുന്നുണ്ടല്ലോ. ബൈ മുത്തശ്ശി. അമ്മ, ഞാൻ പോയിട്ട് വരാം. സേതുലക്ഷ്മി, സേതുലക്ഷ്മി, നിക്ക്, ഞങ്ങളും വരുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, ലോക പരിസ്ഥിതി ദിനം പോലെ, ലോക ഭൗമദിനം പോലെ, ലോക ആരോഗ്യ ദിനം പോലെ, ലോകം ഇന്ന് December 14 ഊർജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നു. ഈ ദിവസം പ്രാധാന്യം അർഹിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മളെല്ലാവരും വലിയൊരു പ്രതിസന്ധി നേരിടാൻ പോകുകയാണ്. ആ വിപത്തിനെ ഒഴിവാക്കാനായി നമുക്കൊരു പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് ആരംഭിക്കാം. ഞാൻ എന്റെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഐക്യത്തോടും അഖണ്ഡതയോടും കൂടി പ്രവർത്തിക്കുമെന്നും പുരോഗതിയുടെ അടിസ്ഥാനമായ ഊർജത്തെ അമൂല്യമായി കരുതുമെന്നും ഇന്നു മുതൽ ഊർജ സംരക്ഷണ യജ്ഞത്തിൽ
തീവ്രമായും ആത്മാർത്ഥമായും പ്രവർത്തിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. ഊർജ നഷ്ടം കുറച്ചുകൊണ്ടും ദുർവിനിയോഗം തടഞ്ഞുകൊണ്ടും ഉപഭോഗം പരിമിതപ്പെടുത്തിക്കൊണ്ടും പുതിയ ഊർജ ഉറവിടങ്ങൾ അനുയോജ്യമായി ഉപയോഗിച്ചുകൊണ്ടും ഊർജം സംരക്ഷിക്കാൻ ഞാൻ അതീവ ജാഗ്രത പാലിക്കുന്നതായിരിക്കും. ഊർജ സംരക്ഷണ തത്വങ്ങൾ പ്രചരിപ്പിക്കുന്നതും ഇന്നു മുതൽ എന്റെ ദൗത്യമായിരിക്കുമെന്ന് കൂടി ഞാൻ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. ജയ് ഹിന്ദ്. ഈ മുറിയിലെ പ്രകാശം എവിടെ നിന്ന് വരുന്നു? ട്യൂബിൽ നിന്നും. ഈ പ്രകാശം പെട്ടെന്ന് ഇല്ലാതായാൽ എന്ത് സംഭവിക്കും? നമുക്കൊന്ന് നോക്കാം. അജിത്, അതടയ്ക്കൂ മോളെ. അടച്ചോളൂ. അപർണ, അതടയ്ക്കൂ മോളെ. ശരി ടീച്ചർ. ഈ മുറിയിലെ പ്രകാശം കുറച്ച് സമയം ഇല്ലാതായപ്പോഴുള്ള അവസ്ഥ മനസ്സിലാകുന്നുണ്ടല്ലോ. ഒന്നും കാണാൻ കഴിയുന്നില്ല, പഠിക്കാൻ കഴിയുന്നില്ല. പൂർണമായും നമ്മൾ അന്ധകാരത്തിലിരിക്കുകയാണ്. നാളെ മുതൽ സൂര്യൻ ഉദിക്കാതായാൽ ഈ ലോകം തന്നെ അന്ധകാരത്തിലാകും. അപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? വെളിച്ചമില്ല, കാറ്റില്ല, മഴയില്ല, ഭക്ഷണമില്ല. ഈ ഭൂമി തന്നെ നശിക്കും. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിന് ഇനിയെങ്കിലും നാം പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ടീച്ചർ? സാധിക്കും. നമുക്ക് മാത്രമേ പരിഹാരം കാണാൻ കഴിയൂ. നമ്മൾ ഭൂമിയെ സംരക്ഷിക്കണം. ഭൂമിയും സൂര്യനും അവരാണ് നമ്മുടെ അച്ഛനും അമ്മയും. സന്താപനാശാകരായ നമോ നമ. അന്ധകാരാന്ധകാരായ നമോ നമ. മുത്തശ്ശി, സൂര്യൻ ദൈവമാണോ? നല്ല ചോദ്യം മോളെ. സൂര്യൻ നമ്മുടെ കാണപ്പെട്ട ദൈവമല്ലേ? സൂര്യഭഗവാൻ നമ്മുടെ കർമ്മസാക്ഷിയായിട്ട് നിൽക്കുകയാണ്. ഏഴ് കുതിരയെ പൂട്ടിയ തേരിലാണ് ഭഗവാൻ എഴുന്നള്ളുന്നത്, മനസ്സിലായോ? അദ്ദേഹത്തിന്റെ സാരഥി ആരാണെന്ന് അറിയാമോ മോൾക്ക്? കർണനാണ്. കർണൻ ഗരുഡ ഭഗവാന്റെ സഹോദരനും കൂടിയാണ്. ശ്രീരാമന്റെ വംശം ഏതാണ്? രഘുവംശം എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യവംശം തന്നെയാണ് കേട്ടോ. ഒരിക്കലും നശിക്കാത്തൊരു പാത്രമാണ് അക്ഷയപാത്രം. അത് കൊടുത്തതും സാക്ഷാൽ സൂര്യഭഗവാനാണ്. ഗായത്രി മന്ത്രം പറഞ്ഞ് ഭഗവാനെ ആരാധിച്ചാൽ നമുക്കെല്ലാം സമാധാനം കിട്ടുമെന്നാണ് വിശ്വാസം. ആരോഗ്യം, ഐശ്വര്യം എല്ലാം ഒരു കുടുംബത്തിനുണ്ടാവണമെങ്കിൽ നമ്മൾ സൂര്യപൂജ നിശ്ചയമായും നിത്യേന ചെയ്തേ മതിയാവൂ. ബാക്കിയുള്ള ഒരുപാട് കഥകളുണ്ട് മോളെ പറഞ്ഞു തരാനായിട്ട്. അതൊക്കെ വിശദമായും പറഞ്ഞു തരാം. ശരി മുത്തശ്ശി. ഭയപ്പെടണ്ട, നീ വരച്ച സൂര്യൻ തന്നെയാണ് ഞാൻ. ഞാനാണ് ഈ ഭൂമിയുടെ കാവൽക്കാരൻ. കോടാനുകോടി കൊല്ലങ്ങളായി കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനാണ് ഭൂമിക്ക് ഊർജം നൽകി സർവജീവജാലങ്ങളെയും പരിപാലിക്കുന്നത്. ഞാൻ ഉറങ്ങുകയോ വിശ്രമിക്കുകയോ ചെയ്യുന്നില്ല. എന്നും എപ്പോഴും പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു. ഗുഡ് മോർണിംഗ്. ശരിയാണ്, സൂര്യന്റെ കിരണങ്ങളിലൂടെ ഏതോ ഒരു ചൈതന്യം പ്രവഹിക്കുന്നുണ്ട്. എനിക്ക് ആ ചൈതന്യത്തെ കൂടുതൽ അറിയണം.
സ്വസ്തി ഹേ സൂര്യദേ സ്വസ്തി. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ. വറ്റാത്ത നിറവാർന്ന നിൻ തപ്ത ദീപ്തമാം അക്ഷയപാത്രത്തിൽ നിന്നുറന്നൊഴുകുന്നൊരിത്തിരി ചുടുപാൽ വെളിച്ചം കുടിച്ചിവിടെ. ഈ ചെറിയ വട്ടത്തിൽ ഈ കൊച്ചു ഭൂമിയിൽ ജീവന്റെ ഉന്മത്ത നൃത്തം. പൂവുകളിൽ അടിവച്ചു പുഴകളിൽ നീരാടി പുളിനഹരിതങ്ങളിൽ തളികകൾ നിറച്ചു. കിളിമൊഴികളാൽ സ്വരജതികൾ ഉരുവിട്ടു കുളിരിൻ്റെ കുടമൂതി. തെങ്ങിൻ്റെ തിരുചടയിൽ ഇളനീരൊളുപ്പിച്ചു കദളിയുടെ ഒരു മുലക്കൂമ്പു കൊണ്ടൊന്നല്ല പത്തല്ല. മണ്ണിൻ്റെ ഉണ്ണികളൊക്കെ അമൃതൂട്ടുവാൻ പട്ടിൻ്റെ പോളകൾ തെറുത്തേച്ചി നിൽക്കുന്ന ജീവന്റെ ഉന്മത്ത നൃത്തം. നന്നായിട്ടുണ്ട്. കവിതകളിലും കഥകളിലും പുരാണങ്ങളിലും മാത്രമല്ല, നമ്മുടെ നിത്യജീവിതത്തിൽ സൂര്യനാണ് പരമപ്രാധാന്യം അർഹിക്കുന്നതെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ നമ്മളത് വിസ്മരിച്ചാണ് ജീവിക്കുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അംഗം സൂര്യനാണ്. ഭൂമിയിൽ നിന്നും 93 ദശലക്ഷം മൈലുകൾക്കകലെയാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യനിൽ നിന്നും പ്രകാശത്തിന് ഭൂമിയിലേക്ക് എത്താൻ 8 മിനിറ്റ് സമയമെടുക്കും. അറിയാമോ, സൂര്യൻ്റെ അന്തർഭാഗത്ത് 13 ലക്ഷത്തിലധികം ഭൂമികളെ ഉൾക്കൊള്ളിക്കാനുള്ള വലിപ്പമുണ്ട്. സൂര്യൻ്റെ ഉള്ളിലാണ് സൗരോർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. 15 മിനിറ്റ് കൂടുമ്പോൾ സൂര്യൻ ഭൂമിക്ക് 1 വർഷം മുഴുവനും ആവശ്യമുള്ള അത്രയും ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. കാലാവസ്ഥാ ക്രമങ്ങൾക്ക് കാരണവും സൗരോർജമാണ്. സൂര്യൻ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും വെളിച്ചവും ചൂടും ഊർജവും പ്രദാനം ചെയ്യുന്നു. മനുഷ്യനെ അറിയാവുന്നതിൽ വെച്ച് പുനരുൽപാദനീയ ഊർജത്തിന്റെ ഏറ്റവും അക്ഷയമായ ഉറവിടമാണ് സൂര്യൻ. എന്നോട് മത്സരിക്കുകയാണല്ലേ? എന്നെ തോൽപ്പിക്കാൻ തന്നെയാണോ നിന്റെ ഉദ്ദേശം? ടീച്ചറും മുത്തശ്ശിയൊക്കെ പറയുന്നത് അങ്കിള് വലിയ പുള്ളിയാണെന്നാ, പക്ഷെ അതിന്റെ അഹങ്കാരം ഒന്നും കാണാനില്ല. ഞാൻ അഹങ്കാരം കാട്ടിയാലേ എന്താ സംഭവിക്കുന്നറിയാമോ? എന്റെ കണ്ണെന്ന് ചുമന്നാൽ ഈ ഭൂമി ആകെ കത്തി ചാമ്പലാകും. പക്ഷേ ഞാൻ ഭൂമിയെ എന്നും സംരക്ഷിച്ചു പോരുന്നേയുള്ളൂ. ചൂടും വെളിച്ചവും നിങ്ങൾക്ക് തരുന്നത് ഞാനാണ്. പക്ഷേ നിങ്ങൾ എന്നെക്കുറിച്ച് ഓർക്കാറുണ്ടോ? സ്വയം കത്തിയെരിഞ്ഞ് ഓരോ നിമിഷവും ഞാൻ ഭൂമിയിലേക്ക് പകർന്നു തരുന്ന ഊർജത്തിൻ്റെ 0% മാത്രമാണ് നിങ്ങൾ വൈദ്യുതിയായി ഉപയോഗിക്കുന്നത്. എത്ര വേദനാജനകമായ അവസ്ഥ! നിങ്ങൾ കരുതുന്നത് ഞാൻ എന്നും ഇങ്ങനെ പ്രകാശിച്ചു നിൽക്കുമെന്നാണ്. എന്നാൽ ഒരു നാൾ ഞാൻ റജി മാത്യു, ഊർജ സംരക്ഷണ പ്രവർത്തകനാണ്. ജീവന്റെ ജീവനായ ഊർജത്തെക്കുറിച്ചും ഊർജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അറിയിക്കുവാനുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്താണ് ഊർജം? എന്തിനാണ് ഊർജം? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. അതെ, എവിടെ നിന്നാണ് ഊർജം? ഭൂമിയിലെ ഏറ്റവും വലിയ ഊർജ സ്രോതസ് ഏതാണ്? സൂര്യൻ. ആ, ശരിയാണ്. ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ ഊർജത്തിന്റെയും ഉറവിടം സൂര്യനാണ് അല്ലേ? നമുക്ക് കിട്ടുന്ന ആഹാരം പോലും ഊർജത്തിൽ നിന്നാണ്. ആ ഊർജം എവിടെ നിന്നുണ്ടാകുന്നു? സൂര്യനിൽ നിന്ന്. പ്രധാനമായും 2 ഊർജ സ്രോതസ്സുകളുണ്ട്, ചൂടും വെളിച്ചവും. ചൂടും വെളിച്ചവുമാണ് കാറ്റിനും മഴയ്ക്കും കാരണം. മനസ്സിലായല്ലോ. ഇന്നലെ വരെ നമ്മൾ ജീവിച്ചിരുന്നത് ഇലക്ട്രോണിക്സ് യുഗത്തിലാണെങ്കിൽ ഇന്ന് നമ്മൾ ജീവിക്കുന്നത് ഫോട്ടോണിക്സ് യുഗത്തിലാണ്. പ്രകാശവേഗതയ്ക്കൊപ്പമാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഊർജത്തെ നമ്മൾ ഏറ്റവും ആധുനികമായി ഉപയോഗിക്കുന്നത് പ്രകാശത്തിലൂടെയാണ്. നമ്മുടെ പുരോഗതിയുടെ അടിസ്ഥാനം ഊർജത്തിൻ്റെ ഇത്തരം വിനിയോഗങ്ങളിലാണ്. അതുകൊണ്ടാണ് 2015 അന്താരാഷ്ട്ര പ്രകാശ വർഷമായി നമ്മൾ ആചരിച്ചത്. പരമ്പരാഗത ശീലങ്ങളിലൂടെയാണ് ഇതുവരെ ഊർജ വിനിയോഗം നടത്തിക്കൊണ്ടിരുന്നത്. അത് ഏതൊക്കെ വിധത്തിലാണെന്ന് പറയാമോ? സാർ, വിറകുണ്ട്. യെസ്, വിറകിൽ നിന്നും മണ്ണെണ്ണയിലേക്കും തുടർന്ന് ഗ്യാസിലേക്കും വൈദ്യുതിയിലേക്കും നമ്മളെത്തി. ഇപ്പോഴിതാ 5-ാമത്തെ ഇന്ധനവും നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതെന്താണെന്ന് പറയാമോ? ഊർജക്ഷമതയാണ് 5-ാമത്തെ ഇന്ധനം. ഈ ആശയം
യശശ്വരനായ മുൻ രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റേതാണ്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഊർജക്ഷമത കൈവരിക്കാൻ കഴിയുക? നല്ല ചോദ്യം. അതിന് നമ്മൾ നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കണം, പ്രകൃതിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കണം. അത് നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കൂ. ഇന്നിവിടെ കൂടിയിരിക്കുന്നത് സ്മാർട്ട് എനർജി പ്രോഗ്രാമിന്റെ ഭാഗമായി നമ്മുടെ എനർജി ക്ലബ് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾ ഓരോരുത്തരും അതിൽ എനർജി മാനേജർമാരാകണം. എനർജി മാനേജറോ? അതെന്താ സർ? നിങ്ങളുടെ വീട്ടിൽ എനർജിയുമായി ബന്ധപ്പെട്ടത് എന്തും ഇനി നിങ്ങളാണ് നിയന്ത്രിക്കേണ്ടത്. ഉദാഹരണമായി വൈദ്യുതി, ജലവിനിയോഗം, ഗ്യാസ്, വാഹന ഇന്ധനം എന്നിവ സൂക്ഷിച്ചുപയോഗിക്കാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കേണ്ടത് നിങ്ങളാണ്. ഊർജം പാഴായി പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ സ്വപ്നമായിരുന്ന ഊർജക്ഷമത നടപ്പിൽ വരുത്തേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇന്നേ തുടങ്ങാം നാളേക്കായി. ഊർജ സംരക്ഷണം, ജീവ സംരക്ഷണം. ഈ സ്വപ്നം നമ്മൾ നടപ്പിലാക്കിയില്ലെങ്കിൽ ഈ അടുത്തുണ്ടായ ചെന്നൈയിലെ ദുർഗതി നമുക്കും ഉണ്ടാവാം. ഇനി ഫിലമെന്റ് ബൾബ് വേണ്ട, എൽ ഇ ഡി മതി. എന്തിനാ അമ്മേ ഈ വെള്ളം വെറുതെ കളയുന്നേ? ഇതല്ല ചാ, ഫൈവ് സ്റ്റാറാ വേണ്ടത് സർ. ഇത് കൊള്ളാം, ഇത് ഫൈവ് സ്റ്റാർ ആണ് സർ. എന്നാ ഇത് തന്നെ ആയിക്കോട്ടെ. നീ എനിക്ക് മീശയൊക്കെ വരച്ച് സുന്ദരനാക്കിയല്ലേ. അങ്കിളിനെ കണ്ട ഇപ്പൊ ഒരു വില്ലൻ ലുക്ക് ഉണ്ട്. ആ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ആ ഇമേജ് മാറ്റണ്ട. അതെന്താ? എനിക്കിന്ന് സന്തോഷമുള്ള ദിവസമാണ്. നീയും കൂട്ടുകാരും എന്നെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ തീരുമാനമെടുത്തില്ലേ. ഈ മാറ്റം ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. ഭൂമിയിലെ എല്ലാ ഇന്ധനങ്ങളുടെയും ഉറവിടം ഞാനാണ്. ആഹാരത്തിന് പകരം എന്റെ പ്രകാശം ഭക്ഷണമാക്കിയിരുന്ന എത്രയോ ഋഷിമാർ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ മനുഷ്യന്റെ ശാസ്ത്ര പുരോഗതി ഇത്രയേറെ വളർന്നിട്ടും എന്നെ വേണ്ട വിധത്തിൽ ഇന്നും ഉപയോഗിക്കുന്നില്ല. ഭൂമിയിൽ ശരാശരി ഉപയോഗിക്കുന്ന മൊത്തം ഊർജത്തിൻ്റെ 10,000 മടങ്ങ് എന്നിൽ നിന്ന് ഓരോ നിമിഷവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗവും പാഴാക്കിക്കളയുകയല്ലേ ചെയ്യുന്നത്. എൻ്റെ പ്രകാശത്തിൽ നിന്ന് മാത്രമല്ല, കാറ്റ്, തിരമാല, ജലം എന്നിവയിൽ നിന്നുൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജം നിയന്ത്രിച്ചുപയോഗിച്ചുകൊണ്ട് ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടിയും കരുതേണ്ടതുണ്ട്. അതിന് നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ വലിയൊരു തുടക്കമാകട്ടെ. അഭിനന്ദനങ്ങൾ. ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെയേറെ നിങ്ങൾ മുന്നോട്ട് പോയി. നിങ്ങളുടെ വീടുകളിൽ ഊർജ ഉപഭോഗം നിങ്ങൾ സമർത്ഥമായി നടപ്പിലാക്കി. ഇനി ഈ ഗ്രാമത്തിലെ മാത്രമല്ല, നഗരത്തിലെ വീടുകളിലും നിങ്ങൾ ചെന്നെത്തണം. ഊർജ ഉപയോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം നൽകണം, എല്ലാ വീടുകളിലും നൽകണം. അതാണ് നിങ്ങളുടെ ദൗത്യം. നല്ലൊരു ഉത്തരവാദിത്വമാണ് റെജി മാത്യു സാർ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. വീടുകളിൽ പോയി ബോധവൽക്കരണം നടത്തുന്നത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോ? എന്തുകൊണ്ട് കഴിയില്ല? നമ്മുടെ പാരന്റ്സിനെ നമ്മൾ മാറ്റിയെടുത്തില്ലേ? പക്ഷേ മറ്റു വീടുകളിൽ അത് നടക്കണമെന്നില്ല. നമ്മൾ പറഞ്ഞെന്ന് കരുതി അവരുടെ ശീലങ്ങൾ മാറുമെന്ന് തോന്നുന്നില്ല. എന്റെ വീട്ടിൽ ഒരു കവർ പാല് വെക്കാൻ വേണ്ടി മാത്രമാണ് രാത്രി മുഴുവൻ ഫ്രിഡ്ജ് ഓൺ ആക്കിയത്. എത്ര കഷ്ടപ്പെട്ടിട്ടെന്നോ ഞാൻ എന്റെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിയത്. കേട്ടില്ലേ ശാലിനി, നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ നടത്താവുന്ന കാര്യമേ ഉള്ളൂ. ഇനി ഈ കാര്യത്തിൽ ഒരു സംശയം വേണ്ട, നമ്മൾ ഈ പദ്ധതി ഏറ്റെടുത്ത് വിജയകരമാക്കും. ഈ കുഞ്ഞുങ്ങളുടെ ഉണർവും ആവേശവും കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് ഒരു വലിയ ദൗത്യത്തിന് വേണ്ടി അവർ മുന്നിട്ടിറങ്ങിയത്. ഞങ്ങൾ പുന്നമൂട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എനർജി ക്ലബ് മെമ്പേഴ്സാണ്. വൈദ്യുതി പാഴാക്കുന്നത് തടയലാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഓ, അത് ശരി, വരൂ. എന്തിനാ എന്റെ ഇത്രയും ലൈറ്റ് ഒക്കെ ഇട്ടിരിക്കുന്നത്? ഈ ജനാലകളൊക്കെ തുറന്നിട്ടൂടെ? നല്ല പ്രകാശം ലഭിക്കും. വാ, നമുക്ക് നോക്കാം.
കണ്ടില്ലേ ആന്റി, ഇപ്പൊ എത്ര നല്ല വെളിച്ചവാ കിട്ടുന്നേ. ഇനി ആന്റി ആയിരിക്കണം ഈ വീട്ടിലെ എനർജി മാനേജർ. ശരിയാണ് മോളെ, ഞാനിതുവരെ ഇക്കാര്യം ശ്രദ്ധിച്ചിരുന്നില്ല. ഇതൊരു പുതിയ അറിവാ നിങ്ങൾ തന്നത്. സേതുലക്ഷ്മി വന്നല്ലോ. ഇന്ന് സിറ്റിയിലേക്കാ പോകേണ്ടത്, ഒന്ന് വേഗം വന്നേ.